ഹലോ കുട്ടികളെ, വീട്ടിലൊന്നോ രണ്ടോ ഫ്രൂട്ട്സും ഇത്തിരി ഐസ്ക്രീമും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയാണ് ഒരു ഐസ്ക്രീം ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുകയെന്ന്. പിന്നെ ഞാൻ മാത്രം എന്തിനാ കുറയ്ക്കുന്നത്, അങ്ങോട്ട് ചെയ്തേക്കാമെന്ന് കരുതി ഫ്രിഡ്ജിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്ന മാതള നാരകത്തിനെയും ആപ്പിളിനെയൊക്കെ പുറത്തെടുത്ത് വൃത്തിയാക്കി അരിഞ്ഞ് പാത്രത്തിലേക്ക് നിരത്തി. അവർക്ക് കൂട്ടായിട്ട് കുറച്ച് ബദാമും കാഷ്യൂ നട്ട്സും ഡേറ്റ്സും ഒക്കെ എടുത്തു. പിന്നെ ഇന്നത്തെ താരത്തിനെയും പുറത്തെടുത്തു. ടെൻഡർ കോക്കനട്ടിൻ്റെ നല്ല അടിപൊളി ഐസ്ക്രീം. ഇതാകുമ്പോൾ ഐസ്ക്രീമും കിട്ടും, കരിക്കും കഴിക്കാൻ കിട്ടും. നല്ല ചൂട് കാലം ആയതുകൊണ്ട് ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് റിഫ്രഷ്മെൻറ്റ് തരും. അധികം മധുരം ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആണെങ്കിൽ ഹെൽത്തും ഓക്കെ ആയിരിക്കും, നമുക്ക് നല്ല സ്വാദോടെ ആഹാരങ്ങൾ കഴിക്കാനും പറ്റും. ശരിക്കും ഇതൊരു തട്ടിക്കൂട്ട് ഫ്രൂട്ട് സലാഡാണ്. അതുകൊണ്ട് തന്നെ അതിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഡെക്കറേഷൻസും ഞാൻ വരുത്തി. കുറച്ച് ബിസ്ക്കറ്റൊക്കെ പൊടിച്ചിട്ട് നല്ല എൻജോയ്മെൻ്റായിട്ട് അതങ്ങ് കഴിച്ചു. മനസ്സും വയറും ഒരുപോലെ നിറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ.